ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല കനം കുറഞ്ഞിട്ടുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഇലയട എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കാനായിട്ട് പറ്റും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ആശീർവാദിൻ്റെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്ക് സാധാ പച്ചവെള്ളം തന്നെ മതി, ചൂടുവെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതേപോലെയാണ് കുഴച്ചെടുക്കേണ്ടത്. നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു രീതിയിലാണ് കുഴച്ചെടുക്കേണ്ടത്. ഒരുപാട് ലൂസായിട്ട് പോകാനും പാടില്ല, എന്നാൽ നല്ല കട്ടിയാവാനും പാടില്ല. കട്ടിയായി കഴിഞ്ഞാൽ അട ഭയങ്കര കനം പോലെയായിരിക്കും, ഭയങ്കര കട്ടി പോലെയായിരിക്കും. ഈ ഒരു പരുവത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു കുഴക്കാനായിട്ട്, പക്ഷേ ഇത്രയും വെള്ളം എനിക്ക് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുന്ന ഗോതമ്പ് പൊടിക്ക് അനുസരിച്ചിട്ട് ചിലപ്പോൾ വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരാം. ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ ഒരു പാനിൽ 1 കപ്പ് നാളികേരം ചിരകിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നാളികേരം ഒരു 2-3 മിനിറ്റ് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ നാളികേരം ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരുന്ന ഒരു മണം വരുമ്പോൾ അടയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്. അന്ന് വിചാരിച്ചിട്ട് നമുക്ക് നന്നായി ചോക്കനെ വറക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി, ഒരു 2-3 മിനിറ്റ് മാത്രം. അപ്പോൾ ഇതിവിടെ ചെറുതായി നല്ല നാളികേരത്തിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് 1/2 കപ്പ് ശർക്കര ഒന്ന് കുത്തി ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കത്തി കൊണ്ട് ചിരണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കിയിട്ട് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. നന്നായിട്ട് മിക്സായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഏലക്കാപ്പൊടിയോ അല്ലെങ്കിൽ ജീരകമോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ ഈ ഒരു വലുപ്പത്തിലുള്ള ഇല എടുത്തിട്ടുണ്ട്, വാഴയില എടുത്തിട്ടുണ്ട്. അപ്പോൾ വാഴയില ഒട്ടും തന്നെ വെള്ളം പാടില്ല. പിന്നെ ഞാനിവിടെ നമ്മൾ കൈ ഒന്ന് നനച്ചിട്ട് വേണം നമ്മളിത് പരത്തെടുക്കാനായിട്ട്. അപ്പോൾ അതിനുവേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മാവ് എടുത്തിട്ട് ഈ ഇലയിൽ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കൈ നനച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് കൈ മുട്ടി പിടിക്കാതെ സുഖമായിട്ട് നല്ല നൈസായിട്ട് പരത്തിയെടുക്കാനായിട്ട് പറ്റും. എത്രത്തോളം നൈസായി പരത്താൻ പറ്റുന്നോ അത്രയും നൈസായിട്ട് പരത്തുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല നൈസായിട്ടുള്ള അട തന്നെ കിട്ടും ഇത് വെന്ത് വരുമ്പോൾ. ഇപ്പോൾ ഞാനിവിടെ ഒരുവിധമൊക്കെ നന്നായിട്ട് നൈസായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നാളികേരം അത് കുറച്ചിട്ട് കൊടുക്കുക. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ശർക്കരയും ആയാലും നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചിട്ട് കൊടുക്കാം. നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. മടക്കി കഴിയുമ്പോൾ നമ്മൾ നടുഭാഗത്ത് പ്രസ് ചെയ്യാനായിട്ട് പാടില്ല, എന്നാൽ 3 സൈഡിലും ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ ശർക്കരയൊക്കെ പുറത്തേക്ക് വരും. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, നടുക്കിലൊരിക്കലും പ്രസ് ചെയ്യരുത്. ഇതേപോലെ നമുക്ക് എല്ലാം അതൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു അളവിൽ മാവ് എടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു വലിപ്പത്തിലുള്ള 5 അട ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ വെള്ളം നന്നായി തിളച്ച് കഴിയുമ്പോൾ ഞാനിവിടെ ഇഡ്ഡലി തട്ടിലാണ് വയ്ക്കുന്നത്. വെള്ളം നന്നായി തിളച്ച് കഴിയുമ്പോൾ ഞാൻ ഇതെല്ലാം ഒരുമിച്ചാണ് വെക്കുന്നത്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒരു 20 മിനിറ്റ് സമയം മതിയാവും നമുക്കിത് ആയി വരാനായിട്ട്. 20 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇലയുടെ കളർ മാറിയിട്ട് ഇരിക്കണത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അട റെഡി ആയിട്ടുണ്ട്. എന്നാലും നമുക്കൊന്ന് നോക്കാം. എങ്ങാനും ഉൾഭാഗം ഒന്നും വെന്തിട്ടില്ലെങ്കിൽ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒരു 10 മിനിറ്റ് കൂടി വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടയാണ്. ഇതുവരെയ്ക്കും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തന്നെ കമൻസ് ആയിട്ട് അറിയിക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ ചാനൽ പുതിയതായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.